ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹസ്ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയുമോ? രാവിലെ കുറച്ച് ഇഡ്ഡലി ബാക്കി വന്നേ, അത് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആ ഇഡ്ഡലി വെച്ച് ഒരു അടിപൊളി സ്നാക്കാക്കി മാറ്റാം. അത് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നോർമലി മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് 3 സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ ആ സവോളയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വന്നാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് 2 തക്കാളി കൂടി നന്നായി കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് വഴറ്റാം. ആ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നാൽ അതിലേക്ക് 2 പച്ചമുളകും 1 ടീസ്പൂൺ ഇഞ്ചി നന്നായി കനം കുറഞ്ഞിട്ട് വേണേ അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ സാമ്പാർ പൊടി. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് നാടൻ പൊടികളാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടൊക്കെ പൊടിയുടെയൊക്കെ എരിവനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കണേ. ആ സാമ്പാർ പൊടിയിൽ ഉണ്ടാവും, അതുകൊണ്ടാണ് ഒരു പിഞ്ചിട്ടാൽ മതി എന്ന് പറഞ്ഞത്. ഇനി അതിലേക്ക് നന്നായി കനം കുറച്ച് അരിഞ്ഞ ഇഡ്ഡലിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ ഇഡ്ഡലി വെച്ചിട്ട് ഇങ്ങനെയും ചെയ്യാറുണ്ട്, പിന്നെ നോർമലി ഉപ്പുമാവ് ചെയ്യുന്ന പോലെയും ചെയ്യാറുണ്ട്. ഇത് കുറച്ച് മസാല ടൈപ്പാണെന്ന് മാത്രം. ഇതിലേക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് വേറെ ചേർത്തിട്ടില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ മസാലയൊക്കെ എല്ലാ ഇഡ്ഡലി കഷ്ണത്തിനും മുകളിലേക്ക് എത്തണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മൂടി വയ്ക്കുക. അപ്പോൾ ആ മസാലയൊക്കെ ഇതിലേക്ക് ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ഭയങ്കര എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കണം. ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റാണ് നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലാണ് നിങ്ങൾക്ക് അടുത്തുള്ള വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.